നമ്മൾ ഒരു വീട് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലാണ് എത്ര പൈസ പൊട്ടുന്നു മനസ്സിലാവുക. ലാസ്റ്റ് ഫിനിഷിംഗ് വർക്ക് ഒക്കെ ആകുമ്പോഴേക്കും കംപ്ലീറ്റ് ബഡ്ജറ്റ് ഔട്ട് ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഈ ബാത്റൂം ഫിറ്റിങ്സ് എടുക്കാനൊക്കെ പോകുന്നത്. ആ സമയത്തേക്ക് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ചെറിയ റേറ്റിൽ കിട്ടുന്ന ഒരു സ്റ്റോറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ഇന്നുള്ളത് ബിൽഡെക്കോർ മാഡത്തിലാണ്. അപ്പോൾ ഇവർ ഏകദേശം ഒരു 8 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. 2-3 മേജർ ബ്രാൻഡ്സിൻ്റെ സ്റ്റുഡിയോ ഒക്കെ കൊണ്ടുവന്നിട്ട് ഇവർ റെനോവേഷനൊക്കെ ചെയ്തിട്ട് പുതിയതായിട്ട് ഇനോഗ്രേറ്റ് ചെയ്യാൻ പോവാണ് മാർച്ച് 12-ന്. അപ്പോൾ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് മെഗാ സെയിൽ നടക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ കുറേ ഓഫേഴ്സ് ഉണ്ട്. ഓഫേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഓഫർ ഒന്നല്ല കേട്ടോ, നല്ല കിടിലോ ഓഫറാണ്. ഒന്നെടുത്ത് കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് നമുക്ക് റേറ്റിലൊക്കെ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഓരോ ഐറ്റംസ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു ബാത്റൂമിലേക്ക് വേണ്ട കംപ്ലീറ്റ് സെറ്റിന് വെറും ഇവർ ചാർജ് ചെയ്യുന്നത് 6,999 രൂപയാണ്. ഇതാ ഈ കാണുന്ന പ്രൊഡക്ട്സ് ആണ്. അതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ മാറ്റണമെങ്കിൽ അത് ഓരോരോ പ്രൈസ് റേഞ്ചിൽ ഇവിടെ ഉണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഫുൾ സെറ്റ് വേണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഇതേപോലത്തെ സിംഗിൾ പീസ് ക്ലോസെറ്റിന് അവർ ചാർജ് ചെയ്യുന്നത് വെറും 3,999. അതേപോലെ ഈ ഒരു വാഷ് ബേസിന് ചാർജ് ചെയ്യുന്നത് വെറും 499 ആണ് കേട്ടോ. ഈ കാണുന്ന 3,500 രൂപൻ്റെ ക്ലോസറ്റ് സെറ്റിന് ഇവർ ചാർജ് ചെയ്യുന്നത് വെറും 1,999 രൂപ. ഇതേപോലത്തെ വാൾ ഹാൻഡ് ക്ലോസറ്റ്സിന് ചാർജ് ചെയ്യുന്നത് 2,999 മുതലാണ് സ്റ്റാർട്ടിങ്. പല വെറൈറ്റീസ് ഇങ്ങനത്തെ ടൈപ്പ് ക്ലോസറ്റ്സിലും ഉണ്ട്. ഇതേപോലത്തെ ഇന്ത്യൻ ക്ലോസറ്റ്സ് ആണെങ്കിൽ 699 രൂപക്കാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. ഈ കാണുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസ് സ്റ്റാർട്ടിംഗ് റേറ്റ് 1,699 രൂപ. ഈ കാണുന്ന ക്യാബിൻ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 4,499 രൂപക്കാണ്. ഇതേപോലത്തെ പല വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ കാണിച്ച ഓഫേഴ്സ് മാത്രമല്ല, ഇവിടെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. വൈഡ് വെറൈറ്റി കളക്ഷൻസ് ആണ് ബിൽഡെക്കോറിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതിൻ്റെ വൺ ഓഫ് ദ ഡയറക്ടർ ജുനൈസ് ഭായ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഇതാണ് ജുനൈസ് ഭായ്. എന്താണ് ബിൽഡെക്കോർ? ബിൽഡെക്കോർ ഞങ്ങൾ 8 വർഷമായി കണ്ണൂർ ഇരിട്ടിയിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. നമുക്ക് ഇരിട്ടി മട്ടന്നൂർ ഷോറൂമുണ്ട്. മട്ടന്നൂരുണ്ട്, ഇരിട്ടിയുണ്ട്, മട്ടന്നൂരുണ്ട്. നമ്മൾ അണ്ടറിൽ ഇലക്ട്രിക്കൽസിൻ്റെ, സാനിറ്ററി, പ്ലംബിങ്, ഫർണിച്ചർ, മാർബിൾ, ഇലക്ട്രോണിക്സ്, ലൈറ്റ്സ്, ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ സാധനം ഞങ്ങൾ അണ്ടറിലുണ്ട്. അതായത് നിങ്ങളൊരു വീട് എടുക്കുകയാണെങ്കിൽ എടുത്തു കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ഒരുവിധ പർച്ചേസ് കംപ്ലീറ്റ് ബിൽഡെക്കോറിൻ്റെ അടുത്ത് ചെയ്യാൻ പറ്റും. അതും നല്ല അടിപൊളി ഓഫേഴ്സിൽ. ഇവരെന്ന് പറയുന്നത് എന്നായിരുന്നു പറഞ്ഞത്? ആ വേർഡ് കിടിലൻ ഓഫേഴ്സാണ് ഇവിടെ ഉള്ളതെന്നാണ്. പക്ഷെ സത്യമാണ് കേട്ടോ. നമ്മൾ വേറെ സ്ഥലത്ത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ റേറ്റ്സ് അടിപൊളിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കുറ്റ്യാടിയിൽ നിന്നാണ് അവൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാറ്. അതേപോലെ ഞാൻ ആ കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് കാസർഗോഡ് മുതൽ അവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ടെന്നാണ്. അവിടെ നിന്നൊക്കെ എത്രയോ പേര് വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഉള്ളത് എവിടെ അറിയോ? ഇരിട്ടിയിലും മാടത്തിൽ. അതായത് ഇരിട്ടിയിൽ നിന്ന് ഒരു 2 കിലോമീറ്റേഴ്സ് ഉള്ളിലേക്ക് നമ്മൾ കൂർഗ് റോഡ് പോകുന്ന വഴിയാണ് മാടത്തിൽ. അവിടെ വന്നിട്ട് കുറ്റ്യാടിയിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ എങ്ങനെയുള്ള ഓഫേഴ്സ് ഇരിക്കും ഇവർ കൊടുക്കുന്നുണ്ടാവുക? ഓഫേഴ്സ് മാത്രമല്ല, നല്ല കളക്ഷനുമാണ്. ഇതാണ് ഷുക്കൂർ ഭായ്, ഇതിൻ്റെ വൺ ഓഫ് ദ ഡയറക്ടേഴ്സ് ആണ്. അപ്പോൾ മൂപ്പർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു പുതിയ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാൻ പോവാണ് 12-ന്. ഇതല്ലേ നേരത്തെ നിങ്ങൾ പറഞ്ഞ 12-ന് ഓപ്പൺ ചെയ്യാൻ പോകുന്ന സ്റ്റുഡിയോ? അതെ, ഇതാണ് നമ്മൾ 12-ന് ഓപ്പൺ ചെയ്യാൻ പോകുന്ന സ്റ്റുഡിയോ. സെറേൻ്റെ ഒരു സ്റ്റൈൽ ഹബ്ബാണിത്. ഇത് നമ്മുടെ കേരളത്തിൽ 4 സ്റ്റൈൽ ഹബ്ബാണ് നമ്മുടെ കേരളത്തിൽ തന്നെ ആകെ ഉള്ളത്. അതിലുള്ള ഒന്നാണ് നമ്മളെ ഈ ബിൽഡെക്കറിൻ്റെ. നിങ്ങൾ ആലോചിച്ച് വെക്കണം, ഇരിട്ടിയിൽ ഒരു ഗ്രാമത്തിലാണ് മാടത്തിൽ പറഞ്ഞ സ്ഥലം. ഗ്രാമമല്ല, നല്ലോണം വികസിച്ചൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ കണ്ണൂരിലൊക്കെ പറയുമ്പോൾ ഇരിട്ടിൻ്റെ ഉള്ളിലൊരു സ്ഥലത്ത് ഇതേപോലെ ഒരു സ്റ്റുഡിയോ ഹബ്ബ് ഉണ്ടെന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. അതായത് നമുക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു പ്രൈസിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇപ്പം നമ്മൾ സ്റ്റൈൽ ഹബ്ബ് ആയതുകൊണ്ട് തന്നെ കമ്പനി ഒരു ഡിസ്കൗണ്ടിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ല റേറ്റിന് നമുക്ക് ഇവിടുന്ന് നിങ്ങൾ പറയുന്ന എത്ര ദൂരം ട്രാവൽ ചെയ്തിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താലും നഷ്ടമാവില്ല പെട്രോളിൻ്റെ പൈസ ഒന്നും. കാരണം അത്രയും ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു വീടിൻ്റെ ഹൗസ് വാമിങ്ങിനൊക്കെ വേണ്ടി പർച്ചേസ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഒരു ബൾക്ക് സെയിൽ ആക്കിയിട്ടാണല്ലോ എല്ലാവരും പോവുക. അപ്പോൾ അതിന് ഡിസ്കൗണ്ട് കൊടുക്കുമോ? അതെ, കൊടുക്കും. പിന്നെ അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും. മാത്രമല്ല കർണാടക സ്റ്റേറ്റ് നമുക്ക് കൂർഗെന്നൊക്കെ നമുക്ക് നന്നായിട്ട് കസ്റ്റമർ വരുന്നുണ്ട്. ബോർഡർ ആണല്ലോ അല്ലേ? നന്നായിട്ട് കസ്റ്റമർ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 100% നമുക്ക് ബില്ലായിട്ട് പോകും. വളരെ ഹാപ്പി ആയിട്ട്. മെയിൻ ആയിട്ടുള്ള കാര്യം ഈ ഒരു സ്റ്റോറിന്റെ ഗുണം എന്താ അറിയോ? നമുക്കൊരു കൺജഷൻ ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് കയറുമ്പോൾ തന്നെ നല്ല വിശാലതയാണ്. അതുകൊണ്ട് തന്നെ ഒരു മടുപ്പ് ഉണ്ടാവില്ല. അല്ലാതെ ചില സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനെ തിക്കി നിറച്ച് സാധനങ്ങൾ വെക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു മടുപ്പായിരിക്കും. ഇത് ഏതെടുക്കണം, ഏത് കളറാണ് നല്ലത്, ഏതാണ് നല്ലത്, വെച്ചാൽ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ബിൽഡെക്കോറിൽ വന്നാൽ ഉണ്ടാവില്ല. ഈ സ്റ്റുഡിയോ മാത്രമേ ഉള്ളൂ? ഇനി വേറെ ഏതെങ്കിലും സ്റ്റുഡിയോ ഉണ്ടോ ഇവിടെ? വേറെ ബ്രാൻഡ്സിന്റെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മട്ടന്നൂർ ഷോപ്പിലൊക്കെ. അത് ശരി. ഇവർക്ക് ഇരിട്ടിയിൽ മാത്രമല്ല കേട്ടോ, മട്ടന്നൂർ ഷോപ്പ് ഉണ്ട്. സാനിറ്ററീസ് ആണെങ്കിലും ഫർണിച്ചർ ആണെങ്കിലും അതേപോലെ ഇലക്ട്രോണിക്സ് ഉണ്ട്. ഇല്ല, ടൈൽസ് ഇലക്ട്രോണിക്സ് ഉണ്ട്. അത് ശരി. ചൂല മുതൽ ഇലക്ട്രോണിക്സ് ഉണ്ട്, ഹോം അപ്ലയൻസ് ഉണ്ട്, കോക്കറി ഐറ്റംസ്. ഓക്കെ, ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം ഐറ്റംസും ഞങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക്
നിങ്ങൾക്ക് ഇരുട്ടി വരെ വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ മട്ടന്നൂർ വന്നാൽ മതി. പകുതി വഴി എത്തുമ്പോൾ മട്ടന്നൂരാവും. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. ഇൻ കേസ് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു കളർ ഡിഫറൻസോ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അവർ ഇവിടുന്ന് എത്തിച്ചേരുകയും ചെയ്യും. അത് മാത്രമല്ല എന്ത് വേണമെങ്കിലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. വേറെ ഏതൊക്കെ ബ്രാൻഡ്സ് ആണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്? അതായത് നമ്മളിപ്പോൾ നന്നായിട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സെറേൻ്റെ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യുന്ന സൊമാനിയാണ്. സൊമാനി നന്നായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സിംബോളോ ചെയ്യുന്നുണ്ട്, പാരിവർ ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ നല്ല ലീഡിങ് ബ്രാൻഡും നമ്മൾ നന്നായിട്ട് ഇടുന്ന് ചെയ്യുന്നുണ്ട്. അത് മാക്സിമം നല്ല റേറ്റ് കൊടുത്തിട്ട് അങ്ങനെയുള്ള ഒരു പർച്ചേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഏത് പ്രൊഡക്റ്റിലും നമ്മൾ ലീഡ് ചെയ്യുന്ന എല്ലാ ബ്രാൻഡ്സും ഇപ്പോൾ സ്വിച്ചസ് ആകുമ്പോൾ GM ഉണ്ട്, ഗോൾഡ് മെഡൽ ഉണ്ട്, LEs ഉണ്ട്, വയേഴ്സിലാകുമ്പോൾ വി ഗാർഡ് ഉണ്ട്, പോളി ക്യാബ് ഉണ്ട്, RR ഉണ്ട്, അപ്പാർ ഉണ്ട്. എല്ലാ ബ്രാൻഡ്സിലും നമ്പർ 1 ബ്രാൻഡ്സ് എല്ലാം നമ്മളിവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇവിടെ യൂഷ്വലി ഉള്ളത് എക്സ്പെൻസീവ് ഐറ്റംസ് അല്ല, പക്ഷെ അത് വെച്ച് എക്സ്പെൻസീവ് ഐറ്റംസ് ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ്സ് ഉള്ള നല്ല നല്ല സാധനങ്ങൾ ഇവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. ഈ 3 ബ്രാൻഡ്സ് എടുത്ത് പറയാൻ കാരണം അത് ഫെമിലിയർ ആയിട്ടുള്ള ബ്രാൻഡ്സ് ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഇവർ ഹെൽപ്പ് ചെയ്തിട്ട് പർച്ചേസിന് ഹെൽപ്പ് ചെയ്ത് നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കൂല, ഏതാണ് നല്ലത് എന്നുള്ള രീതിയിൽ ഇവർ ഹെൽപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾ പർച്ചേസിന് വേണ്ടി. അത് മാത്രം കസ്റ്റമർ പേയ്മെന്റിനോ മറ്റോ ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ EMI അടക്കം പ്രൊവൈഡ് ഉണ്ട്. അതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. EMI ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ പേർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഞാനിപ്പം തുറന്നു പറയുകയാണെങ്കിൽ നമ്മൾ ഒരാളോടില്ലേ കടം ചോദിച്ചാൽ പൈസ കിട്ടൂല. അപ്പം നമ്മൾ കടം ചോദിക്കുന്നതിനേക്കാളും നല്ലത് ഒരാൾക്ക് EMI എടുക്കുന്നതാണ്. അപ്പോൾ EMI എടുക്കാൻ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ പോലും EMI ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഇവിടെ നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ കൂടുള്ള സമയത്ത് നല്ലൊരു ഉപകാരമായിരിക്കും. മെല്ലെ മെല്ലെ കുറച്ച് പൈസ അയച്ചാൽ മതി. അപ്പോൾ ആ ഒരു ഓപ്ഷനും ഇവർ കൊടുക്കുന്നുണ്ട് ഇവരുടെ എല്ലാ പ്രൊഡക്ട്സിനും. മിക്ക ഷോപ്പുകാർ ഈ പ്രൊഡക്ട്സിന് EMI കൊടുക്കാറില്ല. സാനിറ്ററീസിന് ഫർണിച്ചർ, മാർബിൾ ആയാലും ഇലക്ട്രോണിക്സ് ആയാലും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സിനും യൂഷ്വലി ഇലക്ട്രോണിക്സിനൊക്കെ കൊടുക്കാറുണ്ട്. ഇതേപോലെ സാനിറ്ററീസിന് കൊടുക്കുന്നത് വളരെ കുറവാണ്. അപ്പം EMI ഓപ്ഷനും അവൈലബിൾ ആണ്. ഇൻ കേസ് ആർക്കെങ്കിലും വേണമെങ്കിൽ ബജാജിന്റെ EMI അല്ലേ? ബജാജ് ചെയ്യുന്നുണ്ട്, HDFC ചെയ്യുന്നുണ്ട്. ഓക്കെ. ഓരോരോ ക്രെഡിറ്റ് കാർഡ്സ് പോലെ അതൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലേ? എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന കംപ്ലീറ്റ് സെറ്റ്, അതായത് ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് ടൈൽസിന് ഇവർ ചാർജ് ചെയ്യുന്നത് വെറും 37,999 രൂപ. അപ്പോൾ ഈ കാണുന്നതാണ് 37,999 രൂപക്ക് ഒരു വീട്ടിലേക്ക് കംപ്ലീറ്റ് ടൈൽസ് കൊടുക്കുന്നത് പറഞ്ഞത്. അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് കൊടുക്കുന്നുണ്ട് ശരിക്കും? നമ്മളിപ്പോൾ ഇത് പിന്നെ ഒരു നോർമൽ ഒരു ഹൗസ് എന്ന് പറഞ്ഞാൽ ഒരു വീട് എന്ന് പറഞ്ഞാൽ നമുക്ക് 1200 സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ വരാം. അതിലിപ്പം 2 ബെഡ്റൂം ഉണ്ടാവും, പിന്നെ സിറ്റ് ഔട്ട്, സെൻട്രൽ ഹാള്, 2 ബെഡ്റൂം ടോയ്ലറ്റ്, വർക്ക് ഏരിയ, കിച്ചൺ, ഇതെല്ലാം ഒരു ഉൾപ്പെടുന്ന ഒരു സ്കീമാണ് നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ നമുക്കിപ്പം 2 ബാത്റൂമിലേക്കുള്ള ടൈല് വരുന്നുണ്ട്, അതിൻ്റെ ഫ്ലോറിലേക്കുള്ള ടൈല് വരുന്നുണ്ട്, കിച്ചൺ ഫ്ലോറിലേക്കുള്ള ടൈല് വരുന്നുണ്ട്, കിച്ചൺ വാള്, അതുപോലെ വർക്ക് ഏരിയ വാള്, ഫ്ലോർ, ഇതൊക്കെ ഇൻക്ലൂഡ് ആയിട്ടാണ് നമ്മളിപ്പോൾ ഈ സെറ്റ് ചെയ്തിട്ട് നമ്മൾ പുതിയ സ്കീം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് 1, 2, 3 പീസ് വെച്ചിട്ടല്ല നമ്മൾ ഈ ഓഫർ ചെയ്യുന്നത്. ഇഷ്ടം പോലെ, അതായത് നമുക്ക് ബൾക്കായിട്ട് സാധനം നമ്മൾ ഗോഡൗണിൽ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, രണ്ടാമതോ ഓരോ വാൾ ടൈലും പ്രത്യേക ഡിസൈനിൽ തന്നെ. ഇപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത കംപ്ലീറ്റ് വെറൈറ്റി ഓഫ് ഡിസൈനിൽ ഈ ഡിസൈൻ മാത്രമേ നിങ്ങൾ ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് കാണാൻ വേണ്ടി ഡിസ്പ്ലേ ചെയ്ത് മാത്രമേ അത്, പക്ഷേ ഇഷ്ടംപോലെ ഡിസൈൻസ് നമ്മളെടുത്ത്. അപ്പോൾ ബേസിക്കലി ഇവരുടെ ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായ ഒരാളെ വീട്ടിലേക്ക് നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യണം, ടൈൽ ഇടണം. ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, പേഴ്സണലി കണ്ടിട്ടുണ്ട്, ഒക്കെ ചെയ്ത് അതിൻ്റെ ഫ്ലോറിങ്ങിന് ചിലപ്പോൾ കാശ് തികയൂല, അപ്പോൾ പിന്നെ ചെയ്യാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനത്തെ ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഷോപ്പിന്റെ വലിപ്പം കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഏതൊരാൾക്കും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ലൊരു പ്രൈസും ആണ് ഇവർ ചാർജ് ചെയ്യുന്നത്, അഫോർഡബിൾ ആണ്. അതായത് കൊല്ലുന്ന റേറ്റ് വാങ്ങുന്നില്ല. ബിൽഡ് ഡെക്കോർ നമ്മളെ മാർക്കറ്റിന്റെയും ഇപ്പം മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ വീടിന്റെ ടൈലൊന്നും ചെയ്യാതെ ഹൗസ് വാമിംഗ് ചെയ്തിട്ട് അവർ താമസിക്കുന്നുണ്ട്. അപ്പോൾ എന്താ കാരണം ചോദിച്ചാൽ അപ്പോൾ അത് വാങ്ങാനുള്ള ബഡ്ജറ്റ് ഇല്ല. ഇങ്ങനെയുള്ള ഇഷ്ടംപോലെ പരാതികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന്, അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനും കൂടി നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സ്കീം നമ്മൾ ഉണ്ടാക്കിയത്. സത്യമാണ്. കാരണം ഞാൻ തന്നെ കുറെ കണ്ടിട്ടുണ്ട് ഈ ഷീറ്റ് ഒക്കെ വിരിച്ചിട്ട്, അപ്പൊ ചെറിയ ബേബീസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും വിഷമാവും. അപ്പൊ ഈ ഒരു പ്രൈസ് ഇപ്പൊ ചില ആൾക്കാർക്ക് പൈസ കൊടുക്കണം എന്നുണ്ടാവും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ ബഡ്ജറ്റ് ആലോചിക്കുമ്പോൾ അപ്പം അങ്ങനെ കൊടുക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതൊരു ഓപ്ഷൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും ഒരാളെ ഹെൽപ്പ് ചെയ്യണം വീടെടുക്കുന്ന കാര്യത്തിൽ, അപ്പൊ അത് വേണമെങ്കിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഈ ഒരു അഫോർഡബിൾ റേറ്റ് ആണല്ലോ. പിന്നെ വേറെ എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടോ ഇതേപോലെ? അപ്പോൾ ഇതിന്റെ നമ്മളിപ്പം പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നത് ഒരു വീടിന്റെ ടൈലുകൾ മാത്രമാണ്. ഇനി ആ ടൈല് ആ വീടിന്റെ ബാത്റൂമിലേക്കുള്ള
ക്ലോസറ്റും കൂടി നമ്മൾ എന്താക്കണം, ക്ലോസറ്റും ഫിറ്റിംഗ്സും ഇത് അതായത് കാര്യങ്ങളൊക്കെ ഈ ഒരു 37,499 രൂപക്ക് ടൈൽസ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അതിന്റെ കൂടെ വെറും 10,000 രൂപ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബാത്റൂമിലേക്ക് വേണ്ട സെറ്റും കൂടി ഇവർ കൊടുക്കുന്നുണ്ട്. അതായത് ക്ലോസറ്റ് മാത്രമാണോ കൊടുക്കുന്നത്? 2 ക്ലോസറ്റ്, ഒരു സാധാരണ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റ് കൊടുക്കുന്നുണ്ട്, സാധാരണ ക്ലോസറ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ ഷവർ, അതായത് നമ്മൾ നേരത്തെ കണ്ട ഓഫറിലെ ഐറ്റംസ് 6,999 രൂപക്ക് നമ്മൾ നേരത്തെ ഒരു ഇത് കണ്ടില്ലേ സെറ്റ്, അപ്പൊ അതിന്റെ കൂടെ ഒരു ക്ലോസറ്റിന്റെ സെറ്റും കൂടി കൊടുക്കുന്നുണ്ട് അല്ലെ? നേരത്തെ ഒരു ക്ലോസറ്റ് സെറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു സിംഗിൾ പീസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല ഓഫേഴ്സ് ആണ് കേട്ടോ. കാരണം നിങ്ങൾ അഥവാ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഡിസ്പ്ലേ സിസ്റ്റം ഇതല്ലേ? അതെ, ഡിസ്പ്ലേ സിസ്റ്റം എന്ന് പറയുമ്പോൾ ഓരോ സൈസിനനുസരിച്ചാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ ഏതാ സൈസ് വരുന്നത്? ഇതിപ്പോ 1600, 800 എന്ന് പറയുന്ന സൈസാണ്. ഇതാണ് നമ്മൾ 49, 50. ഇതിനാണ് 49, ഈ ഒരു സൈസ് വരുന്നത്. അതിലിപ്പം നമ്മളിപ്പം പല ബ്രാൻഡും ചെയ്യുന്നുണ്ട്. ഈ സൈസിന് നമുക്ക് സൊമാന ഉണ്ട്, സൺഹേർട്ട് ഉണ്ട്, ബാക്കി എല്ലാ കമ്പനി നമ്മൾ ഈ സൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ 49 രൂപ എന്ന് പറയുമ്പോൾ ക്വാളിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? എല്ലാം പക്ക. നമ്മൾ ഇവിടെ ക്വാളിറ്റി, അതായത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ മെയിൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ക്വാളിറ്റിയിലൊന്നും ഒരു സാക്രിഫൈസ് ഇതുമില്ല. എന്താ പിന്നെ ഇതിന്റെ മെയിൻ വിട്രിഫൈഡ് എന്ന് പറഞ്ഞ സെക്ഷനിൽ വരുന്ന ടൈലാണ് വിട്രിഫൈഡ് ടൈൽ ആകുമ്പോൾ നമുക്ക് 0% അബ്സോർപ്ഷൻ എന്ന് കമ്പനി പറയുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിൽ ടൈൽ മാത്രമേ നമ്മൾ ചെയ്യുന്നു. ഇതിപ്പോ കണ്ടതാ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഡ്രസ്സൊക്കെ നോക്കുന്ന പോലെ ടൈല് നോക്കാൻ പറ്റും. നമ്മൾ ഡ്രസ്സ് ഓരോന്നും ഇങ്ങനെ ഹാങ്ങർ നടക്കില്ല, അതേപോലെ പല കളേഴ്സ് നോക്കാൻ പറ്റും. ഇപ്പോൾ അവിടെയൊക്കെ നോർമലായിട്ട് ഇപ്പോൾ വാളിൽ വെച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇതാകുമ്പോൾ കുറച്ച് കൂടുതൽ ഡിസ്പ്ലേ ആക്കാനും പറ്റും. ഡിസ്പ്ലേ ആക്കാനും പറ്റും. കസ്റ്റമേഴ്സ് നമുക്ക് നേരെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ അവരെ ഫേസ് ടു ഫേസ് നല്ല രീതിയിൽ എളുപ്പത്തിൽ നോക്കാൻ പറ്റും. നൈസ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത്ര വലിയ ടൈലിടുമ്പോഴുള്ള ഗുണം എന്താ അറിയോ? ക്ലീനിങ്ങും കുറച്ച് കുറഞ്ഞു കിട്ടും ഈ നടുക്കുള്ള സംഭവം. ചില കസ്റ്റമേഴ്സിന് അവരെ ഇറ്റാലിയൻ മാർബിളിന് ഒരു സൊല്യൂഷൻ, ഇറ്റാലിയൻ മാർബിളിന് പകരമായിട്ട് കുറെ ആൾക്കാർക്ക് ഇറ്റാലിയൻ മാർബിളിനോട് ഭയങ്കര മൊഹബത്താണ്. അപ്പൊ അതിന് പകരം ഇപ്പൊ ഈ വലിയ ടൈൽ ആയതുകൊണ്ട് മാർബിൾ മാറ്റിയിട്ട് ഇപ്പൊ കുറെ ആൾക്കാർ ഈ വലിയ ടൈലിലേക്ക് മാറുന്നുണ്ട്. പിന്നെ വീട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ടൈൽസ് ഇടുന്ന സമയത്ത് വീട് നല്ല വലുപ്പം തോന്നുന്നുണ്ട്. ഈ ഹാളൊക്കെ നല്ല ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. നൈസ്. അപ്പോൾ ഇതാണ് ഇവരുടെ ആ ഒരു ഡിസ്പ്ലേ സിസ്റ്റം. പുതിയ വീടെടുക്കുന്ന ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അവരിങ്ങനെ ഓരോ മൈന്യൂട്ട് തിങ്സും ഇങ്ങനെ നോക്കി നടക്കായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ വീടെടുക്കുന്ന ആൾക്കാർക്ക് നല്ല ഉപകാരപ്പെടും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കംപ്ലീറ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കാണാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ. ബിൽ ഡെക്കോർ ടൈൽസും സാനിറ്ററീസും മാത്രമല്ല ഗ്രാനൈറ്റ്സും മാർബിൾസും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ട്. എത്ര ടൈൽസ് ഒക്കെ വന്നെന്ന് പറഞ്ഞാലും ഗ്രാനൈറ്റ്സിനും മാർബിൾസിനും ഒരു പ്രത്യേകതരം ഫാൻ ബേസ് തന്നെ ഉണ്ട്. പിന്നെ അടുത്ത സെക്ഷനിൽ കയറിയത് ലൈറ്റിൻ്റെ സെക്ഷനാണ് കേട്ടോ. അതായത് ഒരു വീട്ടിൽ കൂടുന്ന സമയത്ത് എന്തൊക്കെ വേണം ആ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഒരു ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞ വീട്ടിലേക്ക് എന്തൊക്കെ വേണം അതൊക്കെ ഇവിടെ നിന്ന് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല ലൈറ്റ്സും അതേപോലെ ഫ്രെയിംസും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നേരത്തെ കാണിച്ച പോലെ ബാത്റൂം ഫിറ്റിംഗ്സിനും ഒക്കെ ഓഫേഴ്സ് ഉണ്ട്. അത് മാത്രമല്ല ഇലക്ട്രിക്കൽ വർക്ക്സിൻ്റെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ട്, ഒരു വീട്ടിലേക്ക് വേണ്ട എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, അപ്പോൾ അതിനൊക്കെ ഇങ്ങോട്ടേക്ക് വിട്ടാൽ മതി. നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്ക് അവിടെ പോയപ്പോൾ നല്ലോണം ഇഷ്ടമായി കേട്ടോ. രാവിലെ തന്നെ ഇരിട്ടി മാടത്തിലുള്ള ബിൽ ഡെക്കോറിൽ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് പരിപാടി തീരും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസിന് ഓൾവേസ് ഫോളോ മൈ ലിഫിറ്റ് സ്റ്റോറീസ്.